എനിക്കുമുണ്ടായിരുന്നു രണ്ടു മുത്തശ്ശിമാർ. ഒന്നങ്ങു തേനിയിൽ വീട്ടിൽ വെളുത്ത മുത്തശ്ശി, പിന്നൊരാൾ കുന്നിൽ തറവാട്ടിൽ കരുത്തുള്ള കറുത്ത മുത്തശ്ശിയും. കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് കൂട്ടായിരുന്ന കറുത്ത മുത്തശ്ശിയും. പല നാടിലും വന്നെത്തും വെളുത്ത മുത്തശ്ശി, പട്ടിയിൽ നിറയെ മൂത്തു പഴുത്തുള്ള മാമ്പഴവുമായി ദൂരെ നിന്നും. രണ്ടാളും ഞങ്ങൾക്കു പ്രിയമേറിയോരായിരുന്നു. എന്നിട്ടുമേറെ ഇഷ്ടം എന്നെങ്കിലും നിർത്താറുള്ള വെളുത്ത മുത്തശ്ശിയോടായിരുന്നു. തല്ലില്ല, ശകാരവാക്കൊന്നുമില്ല, പല കാലത്തും കാണുന്നതല്ലേ. നിത്യവും കാഴ്ചയിൽ നിറയുന്നതാവും കാരണമില്ലാതെ ശകാരിക്കും കറുത്ത മുത്തശ്ശിയും. ഒരു പിടി വറ്റും അല്പമാമീറ്റാറും ചക്ക വിഭവങ്ങളൊക്കെ വിളമ്പിയും സ്നേഹം നിറച്ചിരുന്നവരും. ഓലപ്പുര 4 ഉണ്ടായിരുന്നു. വിശാലമാം പറമ്പിലൊത്ത നടുവിലായി. നടുമുറ്റവും കാലിത്തൊഴുത്തും കുഞ്ഞൊരു കാവും ഉണ്ടായിരുന്നെത്തറവാട്ടിലങ്ങ്. ഒരു കൊച്ചു രൂപം ഉഗ്രശാസനയോടെ അടക്കി ഭരിച്ചിരുന്ന കാലം നല്ല കാലം. നന്മകൾ മാത്രം പ്രവൃത്തി പദത്തിൽ വരുത്തി നാട്ടുകാർക്കും അന്നമൂട്ടി. ഇത്തിരി പോന്നൊര കൊച്ചു രൂപം, അഴകില്ല പാടമൊന്നുമില്ലെങ്കിലും കരുറപ്പായിരുന്നു. കാര്യങ്ങളൊക്കെ കരുതലോടെ, കരുത്തായി, കാരുണ്യമായി. വിധവയാണെങ്കിലും വീര്യമൊട്ടും ചോർന്നിടാതെ വീറോടെ വാശിയോടെ കുലത്തിലെ കാരണവത്തിയായി. 12 മക്കൾ പിറന്നതിലൊന്നിനെ പണ്ടേ കാലം കൊണ്ടുപോയി. പിന്നെ 11നെയും പക്വതയോടെ പോറ്റിയോരമ്മ. കണ്ടാൽ കുഞ്ഞത്തി എന്നാലോ കാര്യത്തിൽ വമ്പത്തിയായിരുന്നു. കൈപ്പിഴയില്ലാതെ കാത്തൊരാ മക്കളെ കഴിവുള്ളതൊക്കെ നൽകി കല്യാണവും. കൗസല്യ എന്നു പേര്, കരുണാപ്രഭാവവും, കാതങ്ങൾ കാൽനടവും, തലയിൽ ചുമടുമായി കൊണ്ടിങ്ങുപോലും വേണ്ടുന്നതൊക്കെയും. കൃഷിയേറെ ചെയ്തവർ കൊയ്തു നെല്ലിൻ നിലവറ. കൃഷിയേറെ ചെയ്തവർ കൊയ്തു നെല്ലിൻ നിറവറ നിറച്ചിരുന്നു. ഒരു മുറിയിൽ നിറഞ്ഞു നിൽക്കും വലിയൊരു പത്തായം. പിന്നെയുമുണ്ട് 3-4 എണ്ണം. പത്തായമൊക്കെ നിറയും കൊയ്ത്തുകാലത്ത്. പിന്നെ ഓണവും ഉത്സവം തന്നെ. ഊഞ്ഞാലുകെട്ടും പ്ലാവിൻ കൊമ്പിൽ ഓലപ്പന്തു കെട്ടിക്കളിയും. കാഴ്ചകളിനിയും ബാക്കിയാവുന്നു, പിന്നൊരു വേള പറഞ്ഞിടാം ഞാൻ. വെളുത്ത മുത്തശ്ശിയെ ഓർക്കുന്നു ഞാൻ എപ്പോഴും എന്നോർമ്മകളിൽ. ഇനി വരില്ലല്ലോ ആ കാലമൊന്നും, ഇന്നറിയട്ടെ കുഞ്ഞുങ്ങൾ